പ്രമേഹം കുറച്ചില്ലെങ്കിൽ ലൈംഗിക പ്രശ്നങ്ങൾ ഉൾപ്പെടെ മറ്റനേകം രോഗങ്ങൾക്കുള്ള സാധ്യത. പലരെയും പീഡിപ്പിക്കുന്ന രോഗമാണ് പ്രമേഹം. രക്തത്തിലെ ഉയർന്ന അളവിലുള്ള ഗ്ലൂക്കോസിനെയാണ് പ്രമേഹം എന്ന് വിളിക്കുന്നത്. ഇത് ഒരു നിശബ്ദ കൊലയാളിയാണ്. കാരണം ഇത് മാറ്റാനാവാത്ത മാരകമായ സങ്കീർണതകളിലേക്ക് നയിക്കുകയും ജീവൻ പോലും അപകടത്തിലാക്കുകയും ചെയ്യുന്നു. സമ്മർദ്ദം, ശാരീരിക പ്രവർത്തനങ്ങളുടെ അഭാവം, കുടുംബചരിത്രം തുടങ്ങിയ വിവിധ ഘടകങ്ങളും കാരണം പ്രമേഹം ഉണ്ടാകാറുണ്ട്. പ്രമേഹം ശരീരത്തിന്റെ ഓരോ ഭാഗത്തെയും ബാധിക്കും. കൃത്യസമയത്ത് നിയന്ത്രിച്ചില്ലെങ്കിൽ ജീവൻ വരെ അപകടപ്പെടുത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ഇത് കാരണമായേക്കാം. പ്രമേഹം കാരണമുണ്ടാകുന്ന 5 പ്രധാന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെല്ലാമെന്ന് എത്നിക് ഹെൽത്ത് കോഡ് വിശദീകരിക്കുന്നു. 1. പാദങ്ങളിലെ പ്രശ്നം. പ്രമേഹം കാരണമുള്ള പാദങ്ങളിലെ പ്രശ്നം വളരെ വലിയ ഒരു ആരോഗ്യ പ്രശ്നമാണ്. പാദങ്ങളിൽ അൾസർ ഉണ്ടാകുന്നത് ഒരു സാധാരണ സംഭവമാണ്. കാലിൽ ഉണങ്ങാത്ത അൾസർ ഉണ്ടെങ്കിൽ ഡോക്ടറോട് സംസാരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രമേഹം ഉയർന്നവർക്ക് ഈ രോഗമുണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. 2. കണ്ണിന്റെ പ്രശ്നങ്ങൾ. അസാധാരണമായ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉള്ള ചില ആളുകൾക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടാകാറുണ്ട്. ഇത് അവരുടെ കാഴ്ചശക്തിയെ ബാധിക്കുകയും അന്ധതയ്ക്ക് കാരണമാവുകയും ചെയ്യും. സാധ്യമായ സങ്കീർണതകൾ ഒഴിവാക്കാൻ പതിവായി നേത്രപരിശോധന ചെയ്യുന്നതാണ് നല്ലത്. 3. ഹൃദയാഘാതവും പക്ഷാഘാതവും. പ്രമേഹമുള്ളവർക്ക് ഏറ്റവും വലിയ ഭീഷണിയാണ് ഹൃദ്രോഗം. രക്തത്തിലെ ഉയർന്ന പഞ്ചസാരയുടെ അളവ് രക്തക്കുഴലുകളെ ബാധിക്കും. ഇത് ഹൃദയാഘാതമോ പക്ഷാഘാതമോ ഉണ്ടാകാൻ കാരണമാകും. 4. കിഡ്നി പ്രശ്നങ്ങൾ. ദീർഘകാലമായി പ്രമേഹം നിയന്ത്രിക്കാത്തത് നിങ്ങളുടെ വൃക്കകളെ ബാധിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് അധിക ദ്രാവകവും മാലിന്യവും നീക്കം ചെയ്യുന്നതിന് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇത് വൃക്ക തകരാറിന് കാരണമാക്കും. ഈ അവസ്ഥയിൽ പലപ്പോഴും രോഗിയെ ഡയാലിസിസിന് വിധേയമാക്കും. 5. ലൈംഗിക പ്രശ്നങ്ങൾ. രക്തക്കുഴലുകൾക്കും ഞരമ്പുകൾക്കും കേടുപാടുകൾ സംഭവിക്കുന്നത് ലൈംഗിക അവയവങ്ങൾക്കുള്ള രക്തപ്രവാഹത്തിന്റെ അളവ് നിയന്ത്രിക്കുകയും സംവേദനക്ഷമത കുറയ്ക്കുകയും ചെയ്യും. ഉയർന്ന രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് മൂത്രനാളിയിലെ അണുബാധയ്ക്കും കാരണമാകും. ഈ വിലപ്പെട്ട അറിവ് പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. എത്നിക് ഹെൽത്ത് കോഡ്, ഫോർവേഡ് ടു ഗുഡ് ഹെൽത്ത്.